ഇ പി ജയരാജന്റെ പരാമർശം ആയുധമാക്കി ബി ജെ പി ലഘുലേഖ. ബി ജെ പി കോഴിക്കോട് മണ്ഡലം സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ ലഘുലേഖയിലാണ് ഇ പി ജയരാജന്റെ പേര് പരാമർശിക്കുന്നത്. കോഴിക്കോട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി മികച്ചയാളാണെന്ന് ഇ പി ജയരാജൻ പോലും സമ്മതിച്ചതാണെന്ന് ബി ജെ പി ലഘുലേഖയിൽ പറയുന്നു. വിവരങ്ങളുമായി മുഹമ്മദ് അസ്ലമാണ് ചേരുന്നത്. അസ്ലം, ബി ജെ പിയുടെ ലഘുലേഖയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ബി ജെ പിയുടെ കോഴിക്കോട്ട് സ്ഥാനാർത്ഥി എം ടി രമേശ് പുറത്തിറക്കിയ അവസാനഘട്ട അഭ്യർത്ഥനയിലാണ് പരാമർശമുള്ളത്. എം ടി രമേശ് ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ മാതൃക എന്ന തലക്കെട്ടിലാണ് ഈ ഒരു ലഘുലേഖ, ഈ ഒരു അഭ്യർത്ഥന ഉള്ളത്. അതിന്റെ ഒരു രണ്ടാമത്തെ ഖണ്ഡികയിൽ പൊതുപ്രവർത്തനത്തിന്റെ ആദർശ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിത്വമാണ് എം ടി രമേശ്. കോഴിക്കോട്ട് എൻ ഡി എ സ്ഥാനാർത്ഥി മികച്ചവനെന്ന് ഇ പി എം നേതാവ് ഇ പി ജയരാജൻ പോലും സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇ പി ജയരാജന്റെ പരാമർശത്തെ ആയുധമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ വിവാദമായൊരു പരാമർശമായിരുന്നു ഇ പി ജയരാജന്റെ ഇത്. സംസ്ഥാനത്തെ 5 എൻ ഡി എ സ്ഥാനാർത്ഥികൾ മികച്ചയാളാണെന്ന് അദ്ദേഹം എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ കോഴിക്കോട്ടത്തെ സ്ഥാനത്ത് എൻ ഡി രമേശിന്റെ പേര് കൂടി ഉൾപ്പെടുത്തിയിരുന്നു. ഇതാണ് അവസാന ഘട്ടത്തിൽ ബി ജെ പി ഒരു ആയുധമാക്കി തങ്ങളുടെ പ്രചരണത്തിന്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുന്നത്. നേരത്തെ തന്നെ ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എൽ ഡി എഫ് കൺവീനർ അത്തരമൊരു വാക്ക് പ്രയോഗിച്ച് പരാമർശം നടത്തിയെന്ന് പ്രതിപക്ഷം കോൺഗ്രസ് മറ്റൊക്കെ ആരോപിച്ചിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇത് ഒരു ലഘുലേഖയുടെ ഭാഗമായി ഇ പി ജയരാജന്റെ പരാമർശം വരുന്നത്. സ്വാഭാവികമായും ഇതൊരു രാഷ്ട്രീയ വിവാദമായി നാളെ വികസിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇ പി എമ്മിന്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും പ്രതികരണങ്ങളിൽ സംബന്ധിച്ച് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. യെസ്, വോട്ടെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഇ പി ജയരാജന്റെ എൽ ഡി എഫ് കൺവീനർ കൂടിയായിട്ടുള്ള ഇ പി ജയരാജന്റെ പരാമർശം ബി ജെ പി ആയുധമാക്കിയിരിക്കുന്നത്.